ഇന്നത്തെ ഈ പ്രഭാഷണ കളരിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രഭാഷണ കലയുടെ ഉപാസകരായ മുഴുവൻ ആളുകൾക്കും എൻ്റെ സ്നേഹപൂർവകമായ നമസ്കാരം. പ്രഭാഷണത്തെക്കുറിച്ച് ആമുഖമായി എനിക്ക് പറയാനുള്ളത്, മറ്റൊരു കലാരൂപത്തെയും പോലെയല്ല പ്രഭാഷണം. ഒരു വേദിയിൽ നിന്നുകൊണ്ട് നമ്മളൊരു സദസ്സിനെ ഒറ്റയ്ക്ക് അഭിമുഖീകരിക്കുകയാണ്. അതും ചിന്തകൾ കൊണ്ട്, നവീനമായ ആശയങ്ങൾ കൊണ്ട്, അവ സംവദിക്കുവാൻ തിരഞ്ഞെടുക്കുന്ന കൃത്യവും ശക്തവും വ്യക്തവുമായ വാക്കുകൾ കൊണ്ട് നമ്മൾ ശ്രോതാവിൻ്റെ മനസ്സിനെ, ചിന്താമണ്ഡലത്തെ, വൈകാരിക തലങ്ങളെ സ്വാധീനിക്കുക. അത് നിസ്സാരമായ ഒരു കാര്യമല്ല. അതിന് പ്രഭാഷകന് ദീർഘകാലത്തെ അനുശീലനം ആവശ്യമാണ്. ദീർഘകാലത്തെ പരിശീലനം ആവശ്യമാണ്. ആ പരിശീലനത്തിലും അനുശീലനത്തിലും വായന ഒരു പ്രധാന ഘടകമാണ്. വായന മാത്രമല്ല, അറിയാമല്ലോ പ്രസംഗം എന്ന് പറയുന്നത് ഒരു അവതരണ കല കൂടിയാണ്. നമ്മളൊറ്റയ്ക്ക് വേദിയിൽ നിന്നുകൊണ്ട് മൈക്കിലൂടെയോ അല്ലാതെയോ കേട്ടിരിക്കുന്നവരെ ആകർഷിക്കുകയാണ്. അവരുടെ മനസ്സിൽ നമ്മുടെ ആശയങ്ങൾ കടത്തിവിടുകയാണ്. അവരെ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അനുവദിക്കാത്ത വിധത്തിൽ കീഴടക്കുകയാണ്. ഇതൊക്കെ വേണമെങ്കിൽ പ്രഭാഷകന് ദീർഘമായ ഒരു സപര്യ സാധന വേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് പ്രസംഗം ഒട്ടും തന്നെ പ്രയാസരഹിതമല്ല എന്ന് പറയുവാനാണ്. ഇന്ന് രാവിലെ ഒരു വിപുലമായ വിദ്യാർത്ഥി തലത്തിലുള്ള പ്രഭാഷണ മത്സരത്തിൽ സാക്ഷ്യം വഹിക്കുവാനുള്ള അവസരം കിട്ടി എനിക്ക്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് കൊടുത്തിരുന്നത്. നേരത്തെ അനൗൺസ് ചെയ്തിരുന്ന വിഷയമാണ്. കുട്ടികളെല്ലാം തയ്യാറായി വന്നു. പക്ഷേ മിക്ക വിദ്യാർത്ഥികളും അതുപോലെ വിദ്യാർത്ഥിനികളും വേദിയിൽ വന്നിട്ട് ആദ്യത്തെ വാക്കായി പറഞ്ഞത് വിദ്യാഭ്യാസം എന്നാണ്. നോക്കണം, ഒരു പ്രഭാഷകന് ഏറ്റവും ആവശ്യമുള്ളത് വാക്കുകളുടെ ധാരാളിത്തം എന്ന പോലെ വളരെ സൂക്ഷ്മമായ സ്ഫുടമായ ഉച്ചാരണമാണ്. അപ്പോൾ വിദ്യാഭ്യാസം എന്ന വാക്ക് കേട്ടപാടെ വിധികർത്താക്കൾ അത് നോട്ട് ചെയ്യുന്നുണ്ട്. ആ കുട്ടിക്ക് പിന്നെ സമ്മാനം കൊടുക്കാനാവുകയില്ല. വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് വിഷയം. വിദ്യാഭ്യാസം എന്ന വാക്ക് ആവർത്തിച്ച് കടന്നു വരുന്നതാണ്. ആ വാക്കു തന്നെ വ്യക്തമായി പറയുവാൻ അറിയാത്ത ഒരു മത്സരാർത്ഥിയെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ കഴിയും, പ്രോത്സാഹിപ്പിക്കാൻ കഴിയും? അപ്പോൾ പ്രഭാഷകന് വാക്കുകളുടെ സൂക്ഷ്മമായ ഉച്ചാരണം ആവശ്യമാണ്. അതിനും വേണം പരിശീലനം. അതിൻ്റെ പിന്നിലും നീണ്ട അധ്വാനമുണ്ട്, പ്രയത്നമുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ നിസ്സാരമായൊരു കാര്യമല്ല ഒരു പ്രഭാഷകൻ ആവുക എന്നുള്ളത്. എന്നാൽ നമുക്ക് ചുറ്റും പ്രഭാഷകന്മാരാണ്. ഏത് വിഷയത്തെക്കുറിച്ചും യോഗം നടക്കുകയാണ്, ചർച്ച നടക്കുകയാണ്, അവിടെയെല്ലാം ഘോരഘോരം ആളുകൾ സംസാരിക്കുകയാണ്. പക്ഷേ അത് ലക്ഷ്യത്തിലെത്തുന്നുണ്ടോ,
ആ സംസാരം വേണ്ട പോലെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ? അത് കേട്ടിരിക്കുന്നവരെ ആ വാക്കുകൾ സ്വാധീനിക്കുന്നുണ്ടോ? അതാണ് വിഷയം. അങ്ങനെ സ്വാധീനിക്കണമെങ്കിൽ നമുക്ക് വളരെ ശ്രമകരമായ, ക്ലേശകരമായ ഒരു മുന്നൊരുക്കം ആവശ്യമാണ്. നിങ്ങൾ ചെയ്യേണ്ട ഒരു ഗ്രഹപാഠമുണ്ട്. അതിലെ പ്രധാന പാഠമെന്ന് പറയുന്നത് വായന തന്നെയാണ്. വെറുതെ വായിച്ചതുകൊണ്ടായില്ല, ആ വായനയിൽ നിന്ന് നമ്മളെ സ്വാധീനിക്കുന്നതും നമ്മുടെ മനസ്സിൽ പതിയുന്നതും ആയ കാര്യങ്ങൾ പ്രത്യേകം കുറിച്ചു വയ്ക്കണം. അവ വീണ്ടും വീണ്ടും നോക്കണം. ആ ആശയങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ സ്വന്തമായി ഒന്ന് മനനം ചെയ്യണം. അങ്ങനെ മനനം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പുതിയ ആശയങ്ങളുടെ പക്ഷികൾ ചിറകടിച്ച് പറന്നു വരും. ആ ആശയങ്ങളും ഇതുമായി ഒരു മിശ്രിതം പോലെ കലർത്തുമ്പോൾ നമ്മൾ വായിച്ച കവിതകളോ കഥാസന്ദർഭങ്ങളോ അല്ലെങ്കിൽ അനുഭവ തലങ്ങളോ അതോടൊപ്പം കൂട്ടിച്ചേർക്കാൻ നമുക്ക് സാധിച്ചെന്നിരിക്കും. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ആ വിഷയത്തെ സമൂർത്തമായി, സഫലമായി, സജീവമായി, സമാകർഷകമായി നമുക്ക് അവതരിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോഴാണ് ഒരു പ്രഭാഷകൻ ആയിത്തീരുന്നത്. ഇന്ന് രാവിലെ ഞാൻ കണ്ട രംഗങ്ങളിൽ വളരെ ഗംഭീരമായി തുടങ്ങിയവരുണ്ട്. പക്ഷേ ഇടയ്ക്ക് വച്ച് അവർ നിസ്സഹായരായിത്തീരുന്നു. അവരുടെ ഓർമ്മ മുറിഞ്ഞു പോയിരിക്കുന്നു. വാക്കുകൾ പതറിപ്പോയിരിക്കുന്നു. ചിന്ത ചിതറിപ്പോയിരിക്കുന്നു. ഒന്നും പറയാനാകാതെ നല്ലതുപോലെ പറഞ്ഞു വന്ന കുട്ടികൾ വളരെ നിരായുധരായി, ഇതോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞു പോയവരുണ്ട്, ഒന്നും പറയാതെ പോയവരുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത്? കാണാതെ പഠിച്ചു വന്നിട്ട് ഒരു പ്രസംഗം നമുക്ക് നിർവഹിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് പ്രസംഗകലയെ സംബന്ധിച്ചുള്ള ബാലപാഠം. നമ്മൾ പറയുന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടായിരിക്കണം. ഉത്തമ ബോധ്യം ഉണ്ടായിരിക്കണം. അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ, അഥവാ ഒരു പറഞ്ഞു വന്ന ആശയം നമ്മുടെ കൈവിട്ടു പോയാലും മറ്റൊരാശയത്തിൽ എത്തിപ്പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അതും പരിചയം കൊണ്ട്, കേട്ടിരിക്കുന്ന ആൾ അറിയാതെ തന്നെ നമുക്ക് ഒരാശയത്തിൽ നിന്ന് മറ്റൊരാശയത്തിലേക്ക് കടന്നു പോകുവാൻ സാധിക്കും. പക്ഷേ കാണാതെ പഠിച്ചു വന്നവർക്ക് അത് മുഴുവിപ്പിക്കാൻ സാധിച്ചെങ്കിൽ പോലും ആ അവതരണത്തിൽ യാന്ത്രികത എന്നൊരു സാങ്കേതികമായ ദുരന്തം സംഭവിക്കും. പറയുന്നത് ആത്മാവിൽ നിന്നല്ലല്ലോ, ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ നിന്നല്ലല്ലോ, അത് മസ്തിഷ്കത്തിൽ നമ്മൾ റെക്കോർഡ് ചെയ്ത് വച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളെ ആവർത്തിക്കുമ്പോൾ അതിൻ്റേതായ ഒരു യാന്ത്രികതയുണ്ടാവും. കുട്ടികളിടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ കണ്ണുകൾ മറ്റെവിടേക്കോ പായുകയാണ്, കൃഷ്ണമണികൾ പായുകയാണ്. മറ്റൊന്ന് ഞാൻ കണ്ടത്, നമ്മൾ ഈ പുതിയ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, വിശേഷിച്ചും വാർത്താമാധ്യമങ്ങൾ വല്ലാതെ ദുസ്വാധീനിച്ചിരിക്കുന്നു. അത് പുതിയ പ്രഭാഷണ വീഥിയിലേക്ക് പിച്ചവച്ച് വരുന്ന പുതിയ തലമുറയെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. ഒരു വാചകം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് നമ്മുടെ ന്യൂസ് റീഡേഴ്സ് ഉണ്ടല്ലോ, ന്യൂസ് റീഡേഴ്സ് തന്നെ ഒരുപാട് ന്യൂസ് ഐറ്റംസാണ്, ലൈവായിട്ട് പറയുന്നവ, വിശകലനം ചെയ്യുന്നവ, അവതരിപ്പിക്കുന്നവ, ഇങ്ങനെ. അപ്പോൾ അവരൊരു വാചകം പറഞ്ഞ് നിർത്തുന്ന ഒരു താളമുണ്ട്. അതിനെ താളമെന്നാണോ വിളിക്കേണ്ടത് എനിക്കറിയില്ല. അങ്ങനെ ഒരു രീതിയുണ്ട്, അതിനൊരു റൈമുണ്ട്, അതിനതിൻ്റേതായ ഒരു ഘടനയുണ്ട്. അപ്പോൾ ഓരോ വാചകങ്ങളും അവർ പറഞ്ഞ് നിർത്തുന്നത് ഒരു പ്രത്യേക തരത്തിലാണ്. അടുത്ത വാചകവും അതേ തരത്തിൽ കൊണ്ട് നിർത്തുന്നു. ഇത് ഇന്നത്തെ പല പുതിയ പ്രഭാഷകന്മാരെയും പ്രഭാഷണ രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരെയും വല്ലാതെ ബാധിച്ചിരിക്കുന്നു. അപ്പോൾ നോക്കണം, പ്രഭാഷണമെന്ന് പറയുന്നത് മനസ്സിൽ നിന്ന് വരേണ്ടതും അതിന് നിയതമായ ഒരു താളമില്ലാതിരിക്കുകയും അത് നമ്മുടെ ആത്മാവിൽ അലയടിച്ചു വരുന്ന ആശയങ്ങളുടെ ആവിഷ്കാരമെന്നോണം അത്
അനിയന്ത്രിതമായി അപ്രതിരോധ്യമായി വരികയും ചെയ്യേണ്ടിടത്ത് വാർത്താമാധ്യമങ്ങളിൽ കാണുന്ന ചില പ്രവണതകൾ ഒരു പ്രഭാഷകനെ സ്വാധീനിച്ചാൽ അതെത്രമാത്രം ദയനീയമാണ് എന്നാലോചിക്കുക. ചിലർ അഭിസംബോധനയൊന്നും ചെയ്യാതെ താൻ പറയാൻ പോകുന്ന പ്രസംഗത്തിലെ പ്രധാന പോയിന്റുകൾ, ഹൈലൈറ്റുകൾ ആദ്യം ഒന്ന് രണ്ട് വാചകങ്ങളിൽ പറഞ്ഞിട്ട് പിന്നെ പറയുന്നു മാന്യ സദസ്സിന് എൻ്റെ നമസ്കാരം. ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന് വന്നതാണ്. ഇപ്പോൾ ഇൻ്റർനെറ്റിൽ നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് കാണുന്ന വീഡിയോകളൊക്കെ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ആ വീഡിയോക്കകത്തുള്ള പ്രധാന രംഗങ്ങളോ പ്രധാന വാചകങ്ങളോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ പറഞ്ഞ എന്താണ് ബ്രേക്കിംഗ് ആയ കാര്യങ്ങളോ ആദ്യം കാണിക്കും, ആദ്യം എടുത്ത് വിതറുകയാണ്. അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയതിന് ശേഷമാണ് നമസ്കാരം എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. അതൊരു പക്ഷേ അതിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാകാം, ആളുകളെ സ്വാധീനിക്കാനും ആകർഷിക്കാനും വേണ്ടിയാവാം. പക്ഷേ പ്രസംഗം അങ്ങനെയൊന്നുമല്ല. പ്രഭാഷകൻ്റെ ശബ്ദം കൊണ്ട്, വചനം കൊണ്ട്, വിചാരം കൊണ്ട്, അവതരണം കൊണ്ട്, ശരീരഭാഷ കൊണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പ്രഭാഷകൻ തൻ്റെ കലയെ വികസ്വരമാക്കേണ്ടത്. ജനഹൃദയങ്ങളെ കൈക്കുമ്പിളിൽ വെച്ച് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരം ദുഷ്പ്രവണതകൾ പുതിയ പ്രഭാഷണ രംഗത്തേക്ക് വരുന്നവർ ആദ്യമേ ഒഴിവാക്കേണ്ടതാണ്. അവർക്ക് ഏറ്റവും അധികം വേണ്ടത് ആത്മവിശ്വാസം തന്നെയാണ്. നമ്മളെക്കാൾ വാക്ചാതുരിയുള്ള വാക്ഭടന്മാർ മുമ്പേ സംസാരിച്ചെന്നിരിക്കും. അതുകൊണ്ട് നമ്മൾ പതരേണ്ട കാര്യമില്ല. അവർ പറയാത്ത കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ പാചകം ചെയ്ത് കൊണ്ടുപോയൊരു പ്രസംഗമാണെങ്കിൽ ആ വിഷയം തന്നെ മറ്റൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ നിസ്സഹായരായിപ്പോവും. അപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ തുറന്ന മനസ്സോടെ നമ്മൾ വായിച്ച വായനയുടെ കലവറയിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഒരുപാട് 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 അംശങ്ങൾ, ആശയശകലങ്ങൾ മനസ്സിൽ നിറച്ചുകൊണ്ട് അവതാഴിയിൽ അവയെല്ലാം സൂക്ഷിച്ചുകൊണ്ട് വേണം പ്രസംഗിക്കാൻ പോകാൻ. അപ്പോൾ നമുക്ക് ആരെന്ത് പറഞ്ഞാലും പുതിയൊരു വിഷയവുമായി തുടങ്ങാൻ കഴിയും. അല്ലെങ്കിൽ ചില പ്രഗത്ഭരായ പ്രഭാഷകന്മാർ പറയുന്നത് പോലെ എൻ്റെ മുൻ പ്രഭാഷകനായ അദ്ദേഹം നിർത്തിയെടുത്തു നിന്ന് ഞാൻ തുടങ്ങുന്നു എന്നൊക്കെ പറയാൻ കഴിയും. ഇതൊക്കെ ചില പൊടിക്കൈകളുമാണ്. നിർത്തിയെടുത്തു നിന്ന് തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നിർത്താത്തടത്തു നിന്ന് തുടങ്ങുന്നവരാണ് പലരും. പക്ഷേ ആളുകളെ ആകർഷിക്കാൻ ഇങ്ങനെയൊക്കെ ചില വിദ്യകൾ വേണ്ടിവരും. പക്ഷേ അതൊക്കെ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ എന്തു വേണം? ആത്മവിശ്വാസം വേണം. ഇപ്പോൾ വിഷയത്തിനാവശ്യമായ വിഭവങ്ങൾ നമ്മൾ എവിടെ നിന്നാണ് സംഭരിക്കുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് സംഭരിക്കേണ്ടത്? നമ്മളവ സംഭരിക്കേണ്ടത് വിശാലമായ, വ്യാപകമായ, വിസ്തൃതമായ വായനയിൽ നിന്നാണ്. പറഞ്ഞുവല്ലോ, വായന മാത്രം പോരാ, അതേ തുടർന്നുള്ള ചിന്തയിൽ നിന്നാണ്. ആ ചിന്തയുമായി ബന്ധപ്പെടുത്തി പിന്നീട് പിന്നീട് നമ്മൾ നടത്തുന്ന അവലോകനങ്ങളിൽ നിന്നാണ്, വിശകലനങ്ങളിൽ നിന്നാണ്, അതിൽ നിന്നെല്ലാം ഉരുത്തിരിയുന്ന സ്ഫുടഭാഗം ചെയ്ത റിസൾട്ടുമായിട്ടാണ്, അതിൻ്റെ ഉൽപ്പന്നവുമായിട്ടാണ് നമ്മൾ മൈക്കിന് മുന്നിൽ വരേണ്ടത്, നമ്മൾ സദസ്സിന് മുന്നിൽ വരേണ്ടത്. ഇപ്പോൾ പല വിഷയങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ, അത് വ്യക്തികളാവട്ടെ, സംഭവങ്ങളാകട്ടെ, ഏതിൻ്റെയെങ്കിലും വാർഷികമാവട്ടെ, വരുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പറയുന്നതെല്ലാം ഒരേ കാര്യമാണ്, ഒരേ സംഭവങ്ങളാണ്. അവർ ഉദ്ധരിക്കുന്നത് ഒരേ വർഷങ്ങളാണ്. എന്താ കാര്യം? ഇപ്പോൾ എളുപ്പവഴിയുണ്ട്. നമ്മൾ ഇൻ്റർനെറ്റിൽ നോക്കുന്നു, അവിടെ കിട്ടുന്ന വിഭവങ്ങളെല്ലാം എഴുതിയെടുക്കുന്നു, അത് വെച്ച് രൂപപ്പെടുത്തുന്നു. ഇതേ ഇൻ്റർനെറ്റിൽ ഇതേ വിഷയത്തെക്കുറിച്ചുള്ള ഇതേ ലേഖനങ്ങൾ റഫർ ചെയ്തിട്ട് തന്നെയാണ് മറ്റുള്ളവരും വരുന്നത്. അവിടെയാണ് ഈ ക്ലാഷ് വരുന്നത്, അവിടെയാണ് ഈ ഓവർലാപ്പിംഗ് വരുന്നത്, അവിടെയാണ് ഈ ആവർത്തനം വരുന്നത്. അപ്പോഴാണ് രണ്ടാമതും മൂന്നാമതും നാലാമതും പ്രസംഗിക്കേണ്ട ആളിന് ഒന്നും പറയാനില്ലാതെ വരുന്നത്.
അപ്പോൾ വിപുലമായ വായന ആവശ്യമാണ്. ആ വായനയിൽ നിന്ന് ഗ്രഹിച്ച കാര്യങ്ങളെ നല്ല രീതിയിൽ അവതരിപ്പിക്കുവാൻ വാക്കുകൾ ആവശ്യമാണ്. ആ വാക്കുകൾ സമയാസമയത്ത് വളരെ ഉചിതമായി ഓർമ്മയിലേക്ക് പറന്നു വരണം. അങ്ങനെ പറന്നു വരണമെങ്കിൽ ആ വാക്കുകളുമായി നമ്മൾ നിത്യവും അഭിരമിക്കണം. വാക്കുകളെ എഴുതിയിടണം, വാക്കുകളെ മറിച്ചു നോക്കണം, അവയെ ഉപയോഗിച്ച് നോക്കണം. അങ്ങനെ പുതിയ പുതിയ വാക്കുകൾ, പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പ്രയോഗങ്ങൾ, ശൈലികൾ, ആലങ്കാരികമായ ചില അവതരണ സൂക്തങ്ങൾ, ഇതെല്ലാം ചേരുമ്പോഴാണ് പ്രസംഗകൻ ശ്രദ്ധേയനാകുന്നത്. പിന്നെ പ്രസംഗത്തിൽ ഫലിതം പറയാം നല്ലതാണ്, കഥ പറയാം നല്ലതാണ്, കവിത ഉദ്ധരിക്കാം നല്ലതാണ് എന്നൊക്കെ ആചാര്യന്മാർ പറഞ്ഞു തരും. പക്ഷേ ഇതിനൊക്കെയുള്ള പ്രാപ്തി നമുക്കുണ്ടാവണം. ഫലിതം വളരെ പ്രയാസമുള്ള കാര്യമാണ്. ലോകത്തിൽ രണ്ട് മൂന്ന് പ്രധാന ദുരന്തങ്ങളുള്ളതിൽ പ്രധാന ദുരന്തമായി പറയുന്നത് നമ്മളൊരു ഫലിതം പറയുക, കേട്ടുകൊണ്ടിരുന്ന ആൾ ചിരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിൽ കവിഞ്ഞൊരു ദുരന്തം അയാൾക്ക് ജീവിതത്തിൽ ഉണ്ടാകാനില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഫലിതം പറയണമെങ്കിൽ ആത്മവിശ്വാസത്തിൻ്റെ കൊട്ടുമുട്ടി കയറിയിരിക്കണം. നമ്മൾ ആരെയും നിരുത്സാഹപ്പെടുത്തുവാൻ പറയുന്നതല്ല. ഞാനിതൊക്കെ പറയുന്നത്, ഈ പ്രസംഗമെന്ന് പറയുന്നത് നമ്മളുടെ നിതാന്തമായ ശ്രദ്ധയും നമ്മളുടെ നിതാന്തമായ പരിചരണവും അതുപോലെ തന്നെ പരിശീലനവും അതിൻ്റെ പിന്നാലെയുള്ള സമർപ്പണ മനസ്സും ഒക്കെ ആവശ്യപ്പെടുന്ന ഒന്നാണ് എന്ന് പറയാനാണ്. ആ വിധത്തിലുള്ള പ്രഭാഷണങ്ങൾ ചെയ്യുവാൻ ഇന്നു മുതലുള്ള നിങ്ങളുടെ ഗ്രഹപാഠം കൊണ്ട്, ഞാൻ ഈ പറഞ്ഞ വിധത്തിലുള്ള ഗ്രഹപാഠം കൊണ്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.